കേരള കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിലാണ് ജോലി നേടാൻ അവസരം ഇപ്പോൾ വന്നിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് HRD ഓഫീസർ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. MSW or MBA ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം. 2024 ജനുവരി 4 മുതൽ ജനുവരി 10 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്, ഒരു ഒഴിവാണുള്ളൂ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. 36,750 രൂപയാണ് നിങ്ങൾക്ക് ശമ്പളം ഉണ്ടായിരിക്കുക. പ്രായം 40-ൽ താഴെയാണ് പറഞ്ഞിരിക്കുന്നത്. SC, ST, OBC, PWD, എക്സ് സർവീസ്മെൻ തുടങ്ങിയവർക്ക് അവരുടേതായ ഏജ് ലിമിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. HR or പേഴ്സണൽ മാനേജ്മെൻറ്റിൽ സ്പെഷ്യലൈസേഷനോടെ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള MSW or MBA ബിരുദം എക്സിക്യൂട്ടീവ് കാഡറിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ഈ തസ്തികയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. അപേക്ഷ ഫീസ് ജനറൽ കാറ്റഗറിക്കും SC, ST, AWS ഫീമെയിൽ കാറ്റഗറിക്കും PWBD കാറ്റഗറിക്കും അപേക്ഷാ ഫീസുകൾ ഒന്നും തന്നെയില്ല.